നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീഷ്മ. ഒന്നാമത്തത്, ആടലോടകത്തിൻ്റെ ഇല വറുത്തെടുക്കണം. ആ വറുത്തെടുത്തിട്ട് അതിൻ്റെ ഈക്വൽ ക്വാണ്ടിറ്റി മലരും കൂടെ ചേർത്തിട്ട് ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് പഞ്ചസാര ചേർത്തിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. അടുത്തത്, ചുക്കും കുരുമുളകും തിപ്പലി, തൃക്കടു എന്ന് പറയും. ഇത് സമം പൊടിച്ച് ചേർത്തിട്ട് ഓരോന്നും സമം അളവിലെടുക്കണം. പൊടിച്ച് ചേർത്ത് ആടലോടകത്തിൻ്റെ ഇല വറുത്ത് പൊടിച്ചതും കൂടെ ചേർക്കുക. ഇത് നാലും കൂടെ കൂട്ടി യോജിപ്പിച്ച് അതിൽ പഞ്ചസാരയും തേനും ചേർത്ത് സേവിക്കുക. അടുത്തത്, മലര്, നെല്ലിക്ക പൊടിച്ചത്, തിപ്പലി പൊടിച്ചത്, ചുക്ക് പൊടിച്ചത്, കടുക്ക പൊടിച്ചത്, ഇതെല്ലാം കൂടെ ഇതുപോലെ തന്നെ പഞ്ചസാരയും തേനും ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ സ്വല്പം നെയ്യും കൂടെ ചേർത്ത് കഴിക്കുക.